നമ്മുടെ നാട്ടിലെ ലക്ഷങ്ങൾ വിലയുള്ള മക്കാവിനത്തിൽപ്പെട്ട ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവുകളാട്ടോ ഇത് കാണുമ്പോൾ തന്നെ അറിയാം കൂട്ടിലിട്ട് ബ്രീഡ് ചെയ്യിച്ച് ഇണക്കി വളർത്തിയ മക്കാവുകളല്ല എന്നുള്ളത്. മക്കാവുകൾ കണ്ടുവരുന്നത് സൗത്ത് അമേരിക്കൻ, സെൻട്രൽ അമേരിക്കൻ രാജ്യങ്ങളിലാട്ടോ. അതേപോലെ തന്നെ ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് ജനവാസ മേഖലയിൽ കണ്ടുവരുന്നത് സൗത്ത് അമേരിക്കൻ രാജ്യമായിട്ടുള്ള ബ്രസീലിലാണ്. ബ്രസീലിലെ റൊഡോണോപോളിസ്, മാറ്റോഗ്രോസോ പോലെയുള്ള സിറ്റീസിലാട്ടോ ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് മക്കാവുകൾ നമുക്ക് കാണാൻ പറ്റിയ. നമ്മളെ നാട്ടിൽ റിംഗ് നെക്ക് പാരറ്റുകൾ, നമ്മളെ പച്ച കളറുള്ള തത്തകളിലൊക്കെ തീറ്റ കൊടുക്കുന്ന ആൾക്കാരെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ സോഷ്യൽ മീഡിയകളിൽ? അതേപോലെ തന്നെ കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മളെ നാട്ടിൽ ഒരു കുഞ്ഞ് ഹാൻഡ് ഫീഡിങ് മക്കാവിൻ്റെ വില എന്ന് പറയുന്നത് 1 ലക്ഷത്തിന് മുകളിലാട്ടോ. സംഭവം സൂപ്പറല്ലേ?